ഒന്നര മാസമായി ഇസ്രായേൽ ഗാസയിൽ ബോംബാക്രമണം നടക്കാൻ തുടങ്ങി. പാലസ്തീനിയൻ വീടുകൾ, സ്കൂളുകൾ, ആസ്പത്രികൾ, അഭ്യർത്ഥികൾ താമസിക്കുന്ന റെഫ്യൂജി ക്യാമ്പ്സ് അടക്കം എല്ലാറ്റിലും ബോംബ് വീണിട്ട് ജനങ്ങളെ കൊന്നിട്ടുണ്ട്. പല നശിപ്പിച്ചിട്ട് പോയ സ്ഥലങ്ങളുടെ എണ്ണം നമുക്കില്ല. സാറ്റലൈറ്റ് ഫോട്ടോകളൊക്കെ ഇന്റർനെറ്റിൽ കാണുമ്പോൾ കെട്ടിടമുണ്ടായിരുന്ന സ്ഥലത്തിലൊക്കെ ഇപ്പൊ വെറും മണ്ണും കല്ലുമാണ്. വൈദ്യുതിയില്ല, എല്ലാവരുടെയും പവർ കട്ടാണ് ഗാസയിൽ. ഐ സി യുയിൽ വെന്റിലേറ്ററിന് വൈദ്യുതി ഇല്ലെങ്കിൽ പിന്നെ എന്ത് വെന്റിലേഷനാ ചെയ്യാൻ സാധിക്കുക? നമ്മുടെ ക്യാപ്തങ്കൽ സാഹിബ് പറഞ്ഞതുപോലെ ഓക്സിജൻ ഇല്ല ആസ്പത്രിയിൽ. വെള്ളം, ഭക്ഷണം, ഇന്ധനം ഇതെല്ലാം നിർത്തിയിരിക്കുകയാണ് ഗാസയിലകത്ത് വരാൻ. 14 ലക്ഷം ജനങ്ങളുടെ വീടുകൾ നഷ്ടപ്പെട്ടിട്ട് അവര് ഒഴുകി മാറിയിട്ടുണ്ട്. 13,500 16,000 ആർക്കും ശരിക്കുള്ള കണക്കറിയില്ല ജനങ്ങള് അനുസരിച്ചു പോയിട്ടുണ്ട്. അവരെ കൊല്ലപ്പെടുത്തിട്ടുണ്ട്. 2,000 പേരെ കാണാനില്ല. അവരുടെ എണ്ണം ഒരു പക്ഷേ ഈ 14,000 ചേർത്തേണ്ടി വരും ഒരു ദിവസം. 5,500 പിഞ്ഞ് കുഞ്ഞു കുട്ടികൾ ഈ എണ്ണത്തിലുണ്ട്. 4,000 മഹിളകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ വെറും 45 ദിനത്തിന്റെ കണക്കാണ്. ശരിക്കും നമ്മൾ നോക്കുമ്പോൾ മാനുഷിക ദുരന്തത്തിലത്തെ എണ്ണം നോക്കുകയാണെങ്കിൽ ഈ അടുത്ത കാലം നടന്ന എല്ലാം വെച്ച് മോശമായ, എല്ലാം വെച്ച് ദുഃഖം തരുന്ന ഒരു മാനുഷിക ദുരന്തമാണ് ഗാസയിൽ ഈ 45 ദിവസം സംഭവിച്ചിരിക്കുന്നത്. ഒരു മൃഗീയം ആയ ഒരു ആക്രമണം എല്ലാ ദിവസവും നടന്നിട്ടുണ്ട്. നിരപരാധിയാളായ സാധാരണ നിഷ്കലങ്ക പുരുഷന്മാരും മഹിളകളും കുട്ടികളെയും കൊല്ലപ്പെടുന്ന ഒരു ആക്രമണം നമ്മൾ കണ്ടിരിക്കുന്നത്. നമുക്കറിയാം, 2 വർഷക്കാലം നടന്ന റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ 15,000 പേര് നഷ്ടപ്പെട്ടു, അവരെ കൊന്നു എന്നാണ് നമ്മുടെ പത്രത്തിൽ വായിക്കുന്നത്. അത് 2 വർഷത്തിന്റെ കണക്കാണ്. ഇത് 45 ദിവസത്തിന്റെ കണക്കാണ്. ഞാൻ മനുഷ്യ ജീവിതത്തെ കണക്കായി എടുക്കുന്ന കാര്യമല്ല പറയുന്നത്. പക്ഷെ നിങ്ങൾ ഈ യുദ്ധത്തിന്റെ, ഈ ആക്രമണത്തിന്റെ നഷ്ടമൊന്ന് നേരിട്ട് മനസ്സിലാക്കണമെന്നാണ് ഞാൻ നിങ്ങളോട് ചൂണ്ടിക്കാണിക്കാനുള്ളത്. നമ്മളെല്ലാവർക്കും അറിയാം, യുദ്ധം നടക്കുമ്പോൾ പട്ടാളക്കാരുടെ മരണം പെടുന്ന നമ്മൾ പ്രതീക്ഷിക്കാൻ സാധിക്കുന്ന ഒരു, അതവര് കടമയാണ്. അവർ ഇറങ്ങുന്ന യുദ്ധം ചെയ്യാൻ അവരനുസരിച്ച് പോകുന്നു. പക്ഷേ എല്ലാവിധത്തിലും നിഷ്കലങ്ങളായിരിക്കുന്ന സാധാരണ ജീവിതം നയിക്കുന്ന വ്യക്തികളെ ലക്ഷ്യമായിട്ട് കൊല്ലുന്നത്, അത് നമ്മൾ ശരിക്കും മനുഷ്യത്വത്തിൻ്റെ രഹിതമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അത് മാത്രമല്ല, ഇന്റർനാഷണൽ ഹ്യൂമാനിറ്റേറിയൻ ലോ ഒക്കെ ഐക്യരാജ്യസഭയിൽ പ്രഖ്യാപിച്ച് നടക്കുന്ന നിയമങ്ങളെ ബാധിക്കുന്ന ആക്രമണങ്ങളാണ്. യുദ്ധം നയിക്കുമ്പോൾ ചില നിയമങ്ങളുണ്ട്, ജനീവ കൺവെൻഷൻസ് പറയും. ഇതിനെയൊക്കെ അവഗണിച്ചിട്ടാണ് ഇസ്രായേൽ അവര് യുദ്ധം നടത്തുന്നത്. ഇവിടെ മാധ്യമ സുഹൃത്തുക്കൾ കുറെ നിൽക്കുന്നുണ്ട്, അവർക്ക് ഇന്ന് ഗാസയിൽ കയറാനുള്ള അവകാശമില്ല. ഒരു കാലത്തുണ്ടായിരുന്നു, അതിപ്പില്ല. ഒരു സംഘടന കമ്മിറ്റി ടു പ്രൊട്ടക്ട് ജേർണലിസ്റ്റിന്റെ ന്യൂയോർക്കിൽ അവർ പറയുന്നു, 48 റിപ്പോർട്ടറിന്റെ ജീവിതം നഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഗാസ യുദ്ധത്തിൽ. 48 മാധ്യമപ്രവർത്തകരെ കൊന്നിട്ടുണ്ട് ഈ ബോംബിംഗ് ആക്രമണത്തിൽ. ഇപ്പോൾ മാധ്യമക്കാർ മാറി ഈജിപ്തിന്റെ, നമ്മളുടെ ഇസ്രായേലും ഈജിപ്തിന്റെ ഇടയിലുള്ള, ഗാസയും ഈജിപ്തിന്റെ ഇടയിലുള്ള കിഴക്കേ അതിർത്തിയിൽ റഫ എന്ന് പറഞ്ഞ സ്ഥലം, നോർത്ത് സൈനയിൽ, അവിടെ നിന്നിട്ടാണ് മാധ്യമക്കാർ നമ്മൾക്ക് റിപ്പോർട്ട് അയച്ചു തരുന്നത്. അതുകൊണ്ട് ശരിക്ക് എന്തൊക്കെയാണ് ഗാസയിൽ സംഭവിക്കുന്നത് നമുക്ക് 100% ഒരു അറിവും കൂടിയില്ല. അതോ ഈ യുദ്ധത്തിന്റെ മാധ്യമപ്രവർത്തകരെ ചെയ്യുന്ന കൊലപാതകങ്ങൾ ഇനി കൂടി വരുന്നു. 3 വ്യക്തികൾ ഇന്നലെ ലെബനനിൽ മരിച്ചപ്പെട്ട്, 3 റിപ്പോർട്ടർമാരെ ഇസ്രായേലി ഷെല്ലിംഗ് വന്നു. അപ്പൊ ലോകം മുഴുവൻ ഒറ്റക്കെട്ടായിട്ട് എല്ലാ നഗരത്തിലും പ്രതിഷേധം നടന്നിട്ടുണ്ട്. ഇവിടെ തന്നെ ഈ ഒരേ കടപ്പുറത്തിൽ മുസ്ലിം ലീഗിന്റെ വലിയൊരു മഹാറാലി ഉണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, എല്ലാവരും ആവശ്യപ്പെടുന്നത് ഈ
മൃഗീയമായ ബോംബ് ആക്രമണം നിർത്തണം എന്നാണ്. സമാധാനത്തിന് വേണ്ടിയിട്ടാണ് എല്ലാവരും സംസാരിക്കുന്നത്. ഈ മഹാറാലിയും ശരിക്കും നമ്മളുടെ ശബ്ദം ലോകത്തിന്റെ ശബ്ദത്തിനൊപ്പം നമ്മൾ കേൾപ്പിക്കുകയാണ്. എല്ലാവരും എല്ലാ രാജ്യത്തിന്റെയും എല്ലാ മതത്തിന്റെയും എല്ലാ ഭാഷയുടെയും വ്യക്തികൾ ആവശ്യപ്പെടുന്നത് വെറും സമാധാനം മാത്രമാണ്. അതില് നമ്മൾക്ക് ഒരു അഭിപ്രായ വ്യത്യാസമില്ല. ഇന്നത്തെ വാർത്തയാണ് അവരൊരു താൽക്കാലിക ട്രൂസ് 4 ദിവസത്തെ പ്രഖ്യാപിച്ചു. അതെന്തിനാണ്? തടവുകാരെ ഒന്ന് എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ 4 ദിവസം. ഈ താൽക്കാലിക ട്രൂസിന്റെ അർത്ഥം എന്താണ്? യുദ്ധം 4 ദിവസം കഴിഞ്ഞ് ആദ്യം ആരംഭിക്കും. പ്രഖ്യാപിച്ച ശേഷം ബോംബുകൾ വീണ്ടുകൊണ്ടിരുന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ ആക്രമണം ഇത്ര വേഗം തീരുമെന്ന് വിചാരിക്കരുത്. കഴിഞ്ഞ മാസം ഈ ഒരേ കടപ്പുറത്തിൽ നമ്മളുടെ ലീഗിന്റെ മഹാരാജിലേക്ക് ഇവിടെ വന്നിട്ട് എന്റെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ ഒരു അവസരം കിട്ടി. ആ വേദിയിൽ ഞാൻ പറഞ്ഞു, ഇതൊരു മുസ്ലിം ലീഗിന്റെ റാലി ആയാൽ എന്നിട്ടും കൂടി ഈ വിഷയം ഒരു മുസ്ലിം ഇഷ്യൂ മാത്രമല്ല, മുസ്ലിം വിഷയം മാത്രമല്ല, ജനിച്ച മണ്ണിൽ സ്വാതന്ത്ര്യത്തോടെയും അന്തസ്സോടെയും സുരക്ഷയോടെയും ജീവിക്കാനുള്ള അവകാശം എല്ലാ മനുഷ്യനുമുള്ള ഒരു അവകാശമാണ്. ഇത് നമ്മളുടെ സാധാരണക്കാരുടെ മഹിളകളെ കുഞ്ഞുങ്ങളെ ഒക്കെ ബോംബ് ആക്രമണത്തിൽ കൊല്ലപ്പെടുമ്പോൾ നമ്മളുടെ ഹൃദയത്തിൽ മാത്രമല്ല നമുക്ക് ദേഷ്യം തോന്നും. ഇത് മതത്തിനെ കുറിച്ചൊരു പ്രശ്നമല്ല, ഇത് മനുഷ്യത്വത്തിന്റെ ഒരു പ്രശ്നമാണ്. അതുകൊണ്ടാണ് നമ്മൾ എല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത്. ഞാൻ അവിടെ പ്രസംഗിച്ചപ്പോൾ ചിലരും മനഃപൂർവ്വമായിട്ടൊരു തെറ്റിദ്ധാരണ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങളെ കുറിച്ച്. ഞാൻ നേരിട്ട് പറയട്ടെ, എന്റെ 32 മിനിറ്റും 50 സെക്കൻഡിന്റെയും പ്രസംഗം ഇപ്പൊ കൂടി യൂട്യൂബിൽ കാണാം, നിങ്ങൾ കേട്ടു നോക്കിക്കോളൂ. ഞാൻ ആ സമയത്ത് പറഞ്ഞതും അതിന് മുമ്പിൽ പറയുന്നതും അത് ശേഷം പറഞ്ഞതും എപ്പോഴും പാലസ്തീനിയൻ ജനങ്ങളുടെ ഒപ്പം തന്നെയാണ് ഞാൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്റെ സ്റ്റാൻഡ് ഇത് കോൺഗ്രസ് പാർട്ടിയുടെ നിലപാടാണ്, അത് എൻ്റെയും നിലപാടാണ്. ഞാൻ ഏത് വിധത്തിലും ഇസ്രയേലിന്റെ ബോംബ് ആക്രമണത്തിന് വേണ്ടി ഒരു ശബ്ദം പറഞ്ഞിട്ടില്ല. അത് ഒരിക്കലും നമ്മൾക്ക് പിന്തുണ കൊടുക്കാൻ സാധിക്കാത്തതാണ്. ഞാൻ ഒരു കാര്യം കൂടി ചൂണ്ടിക്കാണിക്കാം, ഏത് മതവും നമ്മളെ പറയുന്നില്ല മഹിളകളോ നിഷ്കളങ്ങളോ പുരുഷന്മാരോ അല്ലെങ്കിൽ കുഞ്ഞുകുട്ടികളെ കൊല്ലണം. അപ്പൊ അത് ഏത് വിധത്തിലും മതത്തിന്റെ വിഷയമായി കാണരുത്. ഒരു ശ്വാസം മുട്ടുന്ന അധിവേശനം നടത്തുന്ന ഇസ്രേലി ഓക്യുപ്പേഷൻ, അതിനെ നമ്മൾ എല്ലാവരും കുറെ വർഷങ്ങളായിട്ട് എതിരിച്ചതാണ്. യഹൂദികളുടെ സെറ്റിൽമെന്റ്, ഈ കുടിയേറ്റം പാലസ്തീനിയൻ ഭൂമിയിൽ കിട്ടും, നമ്മൾ എപ്പോഴും എതിരിച്ചതാണ്. അപ്പൊ നമ്മളിവിടെ എല്ലാവരും നിൽക്കുന്നത് മനുഷ്യത്വത്തിന്റെ പേരിലാണ്, മനുഷ്യ അവകാശത്തിന് വേണ്ടിയിട്ടാണ്. ഞാനിവിടെ പ്രസംഗിക്കുന്നതിന് മുമ്പ് എന്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, അത്രേ കോൺഗ്രസ് പാർട്ടി വിഷയത്തെ കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നില്ല, കാരണം ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും തെരഞ്ഞെടുപ്പുണ്ട്. ഞാൻ എന്റെ സുഹൃത്തിനോട് പറയുന്നു, അത് ശരിയല്ല. കാരണം ആ തെരഞ്ഞെടുപ്പ് പ്രചരണം നടക്കുന്ന സമയത്ത് തന്നെ സോണിയാഗാന്ധിജി ദേശീയ പത്രത്തിലൊക്കെ ഒരു ഒപ്പീനിയൻ ആർട്ടിക്കിൾ ഇറക്കിയിട്ടുണ്ട്. നമ്മളൊക്കെ പറയുന്ന കാര്യങ്ങൾ തന്നെ അവരും അതിൽ ആവർത്തിച്ചിരിക്കുന്നത്. 30 ഒക്ടോബർ ഗൂഗിളിൽ പോയി നോക്കിക്കോളൂ. ഒരേ സമയത്ത് പ്രിയങ്ക ഗാന്ധി മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും പ്രചരണം ചെയ്യുമ്പോൾ തന്നെ 2 തവണ ഈ വിഷയത്തെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. പിന്നെ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി പ്രമേയത്തെ കുറിച്ച് പലരും ഇവിടെ ഈ വേദിയിൽ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ഒരു സംശയവും വേണ്ട. കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട് എല്ലാവരും ഈ വേദിയിൽ ചൂണ്ടിക്കാണിച്ച പോലെ മഹാത്മാഗാന്ധിയുടെയും ജവഹർലാൽ നെഹ്റുവിന്റെ കാലം മുതൽക്ക് ഒരു മാറ്റമില്ലാത്ത ഒരു സ്റ്റാൻഡാണ്. ഇതില് നമുക്ക് പാലസ്തീനിയൻ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരന്തവും ദുഃഖവും അതിൻ്റെ ഒപ്പം നമ്മൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത് ഒരു പുതിയ പ്രഖ്യാപനമല്ല, വർഷങ്ങളായി നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ്. നിങ്ങൾക്കറിയാം, നമുക്ക് വേറൊരു കാര്യം കൂടി ചൂണ്ടിക്കാണിക്കാനുള്ളത്, നമ്മൾ എപ്പോഴും പറഞ്ഞിരിക്കുന്നത് അത് പാർലമെന്റിന്റെ അകത്ത് ഈ സർക്കാരിന്റെ നിലപാടിനെതിരും പബ്ലിക്കിലെയും നമ്മൾ ഭരിക്കുമ്പോൾ ഐക്യരാജ്യസഭയിലും ഒക്കെ എടുത്ത സ്റ്റാൻഡ് എന്താണ്? പാലസ്തീനിയൻ ജനങ്ങൾക്ക് അവരുടെ സ്വന്തം സ്വാതന്ത്ര്യമായ ഒരു സ്റ്റേറ്റ്, ഒരു രാജ്യം സ്ഥാപിക്കാനുള്ള അവകാശമുണ്ട്.
അവർക്ക് അവർ ജനിച്ച മണ്ണിൽ ഒരു ഹോംലാൻഡ് സ്ഥാപിക്കാനുള്ള അവകാശമുണ്ട്. ഈ സംഘർഷം സമാധാനത്തോടെ അവസാനിക്കണമെന്ന് മാത്രമല്ല, ഡയലോഗ് വഴിക്ക് സംസാരിച്ചിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് വന്നിട്ട് ലോകത്തിന്റെ പിന്തുണയോടെ രണ്ട് രാജ്യങ്ങൾ അവിടെ സ്ഥാപിക്കണമെന്നാണ്. കോൺഗ്രസ് പാർട്ടിയുടെയും ഞങ്ങൾ ഭരിക്കുന്ന കാലത്ത് ഇന്ത്യൻ സർക്കാരിന്റെയും നിലപാട്, അതിലൊരു മാറ്റമില്ല. കെ സി വേണുഗോപാലൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് മോദി സർക്കാരിന്റെ വിദേശകാര്യ പോളിസി ശരിക്കും നമ്മൾ കുറേ നൂറ്റാണ്ട് കുറേ പത്താണ്ടങ്ങളായി നയിച്ച പോളിസിയെ എതിരിക്കുന്ന ഒരു പോളിസിയാണ് അവർ മാറ്റിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾക്കറിയണം, ഈ മോദി സർക്കാർ ചെയ്ത ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾക്ക് ശരിക്കും അംഗീകരിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഐക്യരാജ്യസഭയിലത്തെ യുണൈറ്റഡ് നേഷൻസ് ജനറൽ അസംബ്ലി ഒരു വമ്പിച്ച് ഭൂരിപക്ഷത്തോടെ ഒരു പ്രമേയം പാസാക്കി. അതിലെന്തായാലും പറഞ്ഞ് ഇമ്മീഡിയറ്റ് ഡ്യൂറബിൾ ആൻഡ് സസ്റ്റൈനബിൾ ഹ്യൂമാനിറ്റേറിയൻ ട്രൂസ്, അടിയന്തരമായിട്ട് നിലനിർത്തുന്ന ഒരു വെടിനിർത്തൽ ആവശ്യമുണ്ടെന്നാണ് ആ പ്രമേയം പറഞ്ഞത്. അതില് ഭാരതം, മഹാത്മാഗാന്ധിയുടെ സ്വന്തം നാട്, സമാധാനത്തിന് വേണ്ടി വോട്ട് ചെയ്തില്ല. അവർ അബ്സ്റ്റെയിൻ ചെയ്തു, അവര് വിട്ടുനിന്നു ഈ സർക്കാർ. അത് നമ്മൾ എങ്ങനെ ഒരിക്കലും സഹിക്കാൻ സാധിക്കുക? കോൺഗ്രസ് പാർട്ടി അപ്പോഴും എതിരിച്ചു, ഇപ്പോഴും എതിരിക്കുന്ന ഒരു കാര്യമാണ്. ഐക്യരാജ്യസഭയിൽ ഇപ്പം നടക്കുന്ന എന്താ തർക്കം? ഹ്യൂമാനിറ്റേറിയൻ പോസ് വേഴ്സസ് ഹ്യൂമാനിറ്റേറിയൻ സീസ് ഫയർ. സീസ് ഫയർ എന്ന് പറഞ്ഞാൽ ഈ പ്രമേയം പറഞ്ഞ പോലെ നിലനിർത്തുന്ന ഒരു മടി നിർത്തലാണ്. പോസ് എന്ന് പറഞ്ഞാല് കുറച്ച് മണിക്കൂറിനോ അല്ലെങ്കിൽ കുറച്ച് ദിനത്തിനോ വേണ്ടി നിർത്തും. ആ സമയത്ത് നമ്മൾ വെള്ളവും ഭക്ഷണവും മരുന്നും ഒക്കെ എത്തിക്കാം. അത് കഴിഞ്ഞ് നിങ്ങൾ വീണ്ടും ബോംബ് ആക്രമണം ചെയ്തോളൂ. എന്താ വയറ്റിലൊന്നുമില്ലാണ്ട് ബോംബ് വീണിട്ട് മരിക്കുമ്പോൾ വലിയ വ്യത്യാസമുണ്ടോ? അത് വേറെ നിറഞ്ഞിട്ട് മരിക്കുമ്പോ ഇത് അർത്ഥമില്ലാത്തൊരു സ്റ്റാൻഡ് അല്ലേ? പക്ഷേ ഇതിനു വേണ്ടി നമ്മുടെ ഭാരതം സംസാരിക്കുമ്പോൾ ഏത് കോൺഗ്രസ്സുകാരും സഹിക്കാൻ സാധിക്കാത്തൊരു സ്റ്റാൻഡാണ്.